മലയാളത്തിലെ ഒരു പ്രമുഖ ടെക് ചാനലിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊക്ക കോള ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ? ആ വീഡിയോയിൽ കൊക്ക കോള ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ടാർ പോലെയുള്ള ഒരു സംഭവം കിട്ടുന്നു എന്നാണ് പറഞ്ഞത്. ടാറ് പോലെ ഇരിക്കുന്നുണ്ട്, ടാറാന്ന് തോന്നുന്നു. അപ്പൊ എന്താണ് കൊക്ക കോള ഫ്രൈ ചെയ്താൽ കിട്ടുക? ശരിക്കും ഒരു ടാറ് കിട്ടും. അപ്പൊ എന്തുകൊണ്ടാണ് കൊക്ക കോള ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ ടാറ് പോലുള്ള ഒരു സംഭവം കിട്ടുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് കൊക്ക കോളയിലെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. കൊക്ക കോളയുടെ ഫോർമുല അവർ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല എന്നാണ് പറയുക. പക്ഷേ അവർ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ അതിനകത്ത് കാർബണേറ്റഡ് വാട്ടർ, നമുക്കറിയാം കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞ വാട്ടറാണ് ഇതിൽ 90% ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ ഷുഗറുണ്ട്, കുറേ അസിഡിറ്റി റെഗുലേറ്റേഴ്സ്, കഫീൻ, അങ്ങനെയുള്ള കുറേ ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ഷുഗർ നോക്കാം. ഷുഗർ നോക്കുമ്പോൾ 100 മില്ലി ലിറ്ററിലെ 11 ഗ്രാം ഷുഗറാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് 1.25 ലിറ്ററിൻ്റെ കൊക്ക കോളയാണ്. അപ്പോൾ ഇവർ പറഞ്ഞതനുസരിച്ചിട്ട് ഈ കൊക്ക കോളക്കകത്തുള്ള ഷുഗർ എടുത്താൽ ഇത്രത്തോളം വരും. അത് അതായത് ഈ ഒരു ഗ്ലാസ് പഞ്ചസാര ഇത്രയുമുണ്ട് ഈ ഒരു കൊക്ക കോളക്കകത്ത്. ഒരാൾക്ക് ഒരിക്കലും ഒരു ഗ്ലാസ് പഞ്ചസാര വെറുതെ കഴിക്കാൻ പറ്റില്ല. പഞ്ചസാര നമുക്ക് ഫീൽ ചെയ്യാതിരിക്കാനുള്ള കെമിക്കൽസോ കാര്യങ്ങളോ അവർ ആഡ് ചെയ്യുന്നുണ്ടാകാം, നമുക്കറിയില്ല. പക്ഷേ എന്തായാലും നമുക്ക് ഈ ഒരു കൊക്ക കോള കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പഞ്ചസാര കഴിച്ച ഒരു ഫീൽ നമുക്ക് തോന്നാറില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിന് അത് ഹാനികരമാണ്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതേ രണ്ട് പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നിൽ ഈ കൊക്ക കോള ബോയിൽ ചെയ്യാൻ പോവാണ്, മറ്റേതിൽ ഈ പഞ്ചസാര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബോയിൽ ചെയ്യാൻ പോവാണ്. 1.25 ലിറ്റർ കൊക്ക കോളയിൽ 137 ഗ്രാം പഞ്ചസാരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ കൊക്ക കോളയും മറ്റേ പാത്രത്തിൽ ഈ പഞ്ചസാരയും ബോയിൽ ചെയ്യാൻ പോവാണ്. അടുത്ത പാത്രത്തിൽ പഞ്ചസാരയാണ്. അപ്പോൾ നമ്മൾ വെറുതെ പഞ്ചസാര ബോയിൽ ചെയ്യുന്നില്ല, ആ കൊക്ക കോളയിൽ എത്രയും വെള്ളം ഉണ്ടായിരുന്നു അത്രയും വെള്ളം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇതിൽ കൊക്ക കോള, ഇതിൽ പഞ്ചസാര. കൊക്ക കോളയ്ക്കകത്ത് പെട്ടെന്ന് തന്നെ കുമിളകൾ വരുന്നുണ്ട്. ചിലപ്പോൾ അതിനകത്തുള്ള കാർബൺ ഡയോക്സൈഡൊക്കെ പോകുന്നതായിരിക്കും. ഇപ്പുറത്ത് നമ്മുടെ പഞ്ചസാര വെള്ളം. നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ട് റെഫറൻസ് ആയിട്ട് ആ ചാനലിൽ ആ വീഡിയോ ഉണ്ടോ എന്നൊന്ന് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ആ ചാനലിൽ ആ വീഡിയോ ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ആ വീഡിയോ മാറ്റിയെന്ന് നമ്മൾക്കൊരു ഡൗട്ട് തോന്നിയായിരുന്നു. അതേപോലെ തന്നെ 10 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷേ നല്ലവരായ ഫാൻസ് നമുക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ യൂട്യൂബിൽ തന്നെ സേവ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊക്ക കോള ഏകദേശം ഒരു തിരുവനായി തുടങ്ങി. പക്ഷേ നമ്മൾ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് തിളപ്പിക്കുമ്പോൾ അത് അത്രയ്ക്ക് ഇങ്ങോട്ട് വേഗത്തിലാവുന്നില്ല. ചിലപ്പോൾ ബർണറിലുള്ള ഡിഫറൻസ് കൊണ്ടായിരിക്കാം. പക്ഷേ കൊക്ക കോള വേഗം വേഗം വറ്റി വറ്റി വരുന്നുണ്ട്. കൊക്ക കോളയുടെ സ്മെല്ല് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുമാതിരി കരിഞ്ഞ മണമൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷേ പഞ്ചസാര കരിഞ്ഞ മണമാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ കൊക്ക കോള ഇപ്പോൾ ഇതേ ശരിക്കും ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നുണ്ട്. സംഭവം എനിക്ക് തോന്നുന്നു അതിനകത്തുള്ള ഷുഗർ ഉരുകിയിട്ടുള്ള റിയാക്ഷൻ തന്നെയാണ്, അല്ലാതെ ഇതിൻ്റെ അകത്തുള്ള ടാറാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ കൊക്കക്കുള ആകെ കരിഞ്ഞ് ദേ ഈ പരുവത്തിലായിട്ടുണ്ട്. നമ്മുടെ കൊക്കക്കുള കരിഞ്ഞ് ഉണങ്ങിയത് ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. സംഭവം ഇതിൻ്റെ സ്മെല്ല് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര രൂക്ഷ ഗന്ധമാണ് ഇതിൻ്റെ കരിയിൽ നിന്ന് വരുന്നത്. ഇത് ടാറ് പോലെ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ല രീതിയിൽ ഇത് കരിയായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വെള്ളത്തിൽ പഞ്ചസാര ഇട്ടത് ഇപ്പോഴും ഓണായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കൊക്ക കോളയ്ക്കകത്ത് കാർബണേറ്റഡ് എയർ ആയതുകൊണ്ട് അത് പെട്ടെന്ന് ആവിയായി പോയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വെള്ളം എടുത്തപ്പോൾ അതിനകത്ത് കുറച്ച് എമൗണ്ട് കൂടിയിരിക്കാം. അതും അല്ലെങ്കിൽ നമ്മുടെ ബർണറിൽ തീ ഫ്ലെയിമിൻ്റെ ഇത് വ്യത്യാസം ഉണ്ടാകുമായിരിക്കും. എന്തായാലും നമ്മുടെ ഷുഗർ സിറപ്പ് പയ്യെയാണ് വറ്റിയെടുക്കുന്നുള്ളൂ. പഞ്ചസാര ഇങ്ങനെ ഉരുക്കിയെടുക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് കാരമലൈസേഷൻ. ഈ സംഭവം ഏകദേശം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൊക്കക്കോള എങ്ങനെയാണോ കരിഞ്ഞത് ഏകദേശം അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ്, ഒരേപോലെ തന്നെ കരിഞ്ഞ ഒരു മണവും വരുന്നുണ്ട്. പഞ്ചസാര കരിഞ്ഞ ആ ഒരു മണം, രൂക്ഷ ഗന്ധം തന്നെയാണ് വരുന്നത്. നമ്മുടെ കൊക്കക്കോള എങ്ങനെയാണ് റിയാക്ട് ചെയ്തത് അതേപോലെ തന്നെയാണ് നമ്മൾ പഞ്ചസാര വെള്ളത്തിൽ മിക്സ് ചെയ്തപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇതിനകത്ത് ടാറല്ല ഈ റിയാക്ഷൻസ് ഉണ്ടാക്കുന്നത്, പഞ്ചസാരയാണ്. കൊക്കക്കോളയേക്കാളും നന്നായിട്ട് ഉരുകി ടാറ് പോലെ ആയത് ഈ പഞ്ചസാരയാണ്. ഇതാ ഇതും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നമ്മളെടുത്ത പഞ്ചസാര വെള്ളത്തിൽ ലയിപ്പിച്ചത് തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ, വറ്റിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് ദേ ഇത്രയും കരിയാണ്. ഇനി നമ്മുടെ കൊക്കക്കോള നോക്കാം. പക്ഷേ കൊക്കക്കോള നോക്കി കുറച്ചധികം കൂടെ ഡ്രൈ ആയിട്ടുണ്ട് സംഭവം, ആ ഒരു തനി കരി പോലെ ആയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ എമൗണ്ട് ഓഫ് കരി ഇതിനകത്തുണ്ട്. അതായത് കൊക്കക്കോള വറ്റിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ കരിയുടെ അളവ് നമ്മുടെ സാധാരണ അവർ പറഞ്ഞ അളവിനുള്ള പഞ്ചസാര എടുത്ത് കിട്ടിയതിനേക്കാളും കൂടുതലാണ്. അതിനർത്ഥം എന്താണ്? കൊക്കക്കോളയേക്കകത്ത് കൂടുതൽ പഞ്ചസാര ഉണ്ടെന്നാണോ? എന്തായാലും നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കൊക്കക്കോളയേക്കകത്ത് ടാറല്ല പഞ്ചസാരയാണ് വില്ലൻ. അപ്പോൾ നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ, ഇത്രയും അധികം പഞ്ചസാര ഒരുമിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അതുകൊണ്ട് കൊക്കക്കോളയൊക്കെ അല്ലെങ്കിൽ അതേപോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് കൊക്കക്കോള വറ്റിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത്. ഇതാണ് നമ്മൾ പഞ്ചസാര, ആ കൊക്കക്കോള ഒരു ലിറ്റർ കൊക്കക്കോളയിൽ അവർ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് ഓഫ് പഞ്ചസാര നമ്മൾ എടുത്തിട്ട് അത് വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മൾ ഇത് ബോയിൽ ചെയ്ത് കഴിഞ്ഞ് കിട്ടിയ ബാക്കിയുള്ള അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കരിയിനേക്കാളും കൂടുതലുണ്ട്. തീർച്ചയായിട്ടും കൊക്കക്കോളയ്ക്കകത്തുള്ള കരിയാണ് കൂടുതൽ. അപ്പോൾ അതിൽ കൂടുതൽ എമൗണ്ട് ഓഫ് പഞ്ചസാരയുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇതാണ് നമുക്ക് കിട്ടിയ റിസൾട്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ്പെരിമെൻറ്റ്. അപ്പോൾ കൊക്കക്കോള ബോയിൽ ചെയ്ത് അത് കരിയിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് കരിയാണ്, പഞ്ചസാര കരിഞ്ഞ പോലെയുള്ള കരി. അതേപോലെ തന്നെ നമ്മളത് പ്രൂവ് ചെയ്യാനായിട്ട് പഞ്ചസാര കുറച്ച് ഒരു വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതേ എക്സ്പെരിമെൻറ്റ് തന്നെ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഏകദേശം സെയിം റിസൾട്ടാണ്, പക്ഷേ എമൗണ്ടിൽ അല്ലെങ്കിൽ അതിലുള്ള അളവിൽ മാത്രമാണ് ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ കൊക്കക്കോളയ്ക്കകത്ത് പ്രശ്നം ടാറല്ല പഞ്ചസാരയാണ്. കൊക്കക്കോളയിൽ മാത്രമല്ല, ഈ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സോഫ്റ്റ് ഡ്രിങ്കും നമുക്ക് ഇതേ റിസൾട്ട് ആയിരിക്കും കിട്ടുക. അതൊക്കെ ബോയിൽ ചെയ്താലും ഇതേ റിസൾട്ട് ആയിരിക്കും കിട്ടുക. നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്തത് കൊക്കക്കോള ബോയിൽ ചെയ്താലും നമുക്ക് എന്താ കിട്ടാമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് ടാറാണോ അതോ കരിയാണോ അതോ മറ്റെന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ.